ലോക സമസ്ത സുഖിനോ ഭവന്തു. ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ആൻഡി അക്യുപ്രഷർ. നമ്മൾ ഇത്രയും ദിവസം നോക്കി വരുന്നത് ശരീരഭാഗങ്ങളിലെ വേദന, നരമ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇതൊക്കെ എങ്ങനെയാണ് അക്യുപ്രഷർ പോയിന്റ്സ്, അതേപോലെ വളരെ സിമ്പിൾ ആയിട്ടുള്ള യോഗാസനങ്ങളിലൂടെയൊക്കെ ശരിയാക്കാം എന്നാണ് നോക്കി വരുന്നത്. ഇന്ന് നമ്മൾ നോക്കുന്നത് കൂർക്കം വലി എങ്ങനെ ഒഴിവാക്കാം എന്നാണ്. ഇത് കൂർക്കം വലിക്കുന്ന ആളോട് പറഞ്ഞാൽ അവർ സമ്മതിക്കില്ല. അതേപോലെ തന്നെ അവർക്കത് കേൾക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അയ്യോ, ഞാൻ കാരണം അടുത്തുള്ളവർ ഉറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ കേൾക്കുമ്പോൾ അവർക്കും അതൊരു ബുദ്ധിമുട്ടാണ്, അടുത്ത് കിടക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇതെങ്ങനെയാണ് നമുക്ക് ശരിയാക്കാം എന്ന് നോക്കാം. ഇതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് തല നന്നായി റൊട്ടേറ്റ് ചെയ്യാം. 5 തവണ നല്ല വൃത്തിയിൽ റൊട്ടേറ്റ് ചെയ്യാം. ഒരുപാട് വേഗം ചെയ്യണ്ട, വളരെ സ്ലോലി ചെയ്താൽ മതി. ഈ ഭാഗങ്ങളൊക്കെ വലിയണം, അതുപോലെ വേണം റൊട്ടേറ്റ്. ഈ ഭാഗം നന്നായി സ്ട്രെച്ച് ആവണം. ഈ ഭാഗം അതേപോലെ ഈ താഴേക്കൊക്കെ വരുമ്പോൾ ഈ നട്ടലൊക്കെ നന്നായി വലിയണം. അതുപോലെ വേണം സ്ട്രെച്ച് ചെയ്യാൻ. നല്ല പോലെ റൊട്ടേറ്റ് ചെയ്യുക. നല്ല ക്ഷമയോടുകൂടി ചെയ്താൽ മതി. ഇതേപോലെ 5 തവണ ക്ലോക്ക് വൈസും 5 തവണ ആൻറ്റി ക്ലോക്ക് വൈസും ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ കൈ മടക്കി പിടിച്ചിട്ട് ഈ ഒരു വിരൽ മാത്രം, നടുവിരൽ മാത്രം ഇങ്ങനെ വെക്കുക. മൂക്കിൻ്റെ ഈ ഒരു മടക്കിൻ്റെ തൊട്ട് താഴെ അല്ലെങ്കിൽ കൂടി ചേർത്ത് വയ്ക്കാം. ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് മുകളിലേക്ക് പ്രഷർ കൊടുത്തിട്ട് ഇങ്ങനെ ക്ലോക്ക് വൈസ് 15 തവണ ചെയ്യാം. അതേപോലെ ആൻറ്റി ക്ലോക്ക് വൈസ് 15 തവണ ചെയ്യാം. സിമ്പിൾ അല്ലേ? 15 തവണ ചെയ്യുന്നതൊന്നും ഒരു ബുദ്ധിമുട്ടല്ലല്ലോ. അതുപോലെ ചെയ്യുക. അതേപോലെ ഈ കൈയും ഇങ്ങനെ വയ്ക്കുക. 1 2 3 എന്നിട്ട് 15 തവണ ക്ലോക്ക് വൈസ്, 15 തവണ ആൻറ്റി ക്ലോക്ക് വൈസ്. വളരെ സ്ലോ ആയിട്ട് സമാധാനത്തോടെ ചെയ്താൽ മതി. വേഗം ചെയ്തു തീർക്കണം, വേഗം കിടന്നുറങ്ങണം എന്നുള്ള രീതിയിൽ ചെയ്യരുത്. സമാധാനത്തോടെ ചെയ്യാം. അതിനുശേഷം ബ്രീത്തിങ് എക്സസൈസ്. ഈ മൂക്കിലുള്ള അടപ്പൊക്കെ ഒന്ന് പോയി കിട്ടാനാണ്. ഇത് ചെയ്യുമ്പോഴേക്കും തന്നെ എല്ലാ ഭാഗവും ഒന്ന് ഇളകിയിട്ടുണ്ടാവും. നമ്മുടെ ഈ ഭാഗത്തുള്ള കഫവും അങ്ങനെ അടച്ചു നിൽക്കുന്ന ഭാഗമൊക്കെ ഒന്ന് ഇളകിയിട്ടുണ്ടാവും. അത് മൊത്തത്തിൽ പോവാനായിട്ടാണ്, എവിടെയെങ്കിലുമൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് പോവാനായിട്ടാണ് ബ്രീത്തിങ്. എല്ലാവർക്കും അറിയാം, 2-3 വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് നേരത്തെ. എന്നിരുന്നാലും ഒന്നും കൂടെ കാണിക്കുകയാണ്. ആദ്യം ലെഫ്റ്റ് സൈഡിലൂടെ ശ്വാസം മുകളിലേക്ക് വലിക്കുക, എന്നിട്ട് റൈറ്റ് സൈഡിലൂടെ വിടുക. അതേപോലെ റൈറ്റ് സൈഡിൽ നിന്ന് മുകളിലേക്ക് വലിക്കുക, ലെഫ്റ്റ് സൈഡിൽ വിടുക. ചെയ്യാം. നാസിക മുദ്ര. ഇതേപോലെ 10 തവണ ചെയ്യാം. വൃത്തിയുടെ സമാധാനത്തോടു കൂടി ചെയ്താൽ മതി. ഇത് ചെയ്തതിന് ശേഷം സാധാരണ പോലെ ഇങ്ങനെ കിടക്കാതെ കൈ രണ്ടും മുകളിലേക്ക് വെച്ച് കിടക്കുക. ചിൻമുദ്രയിൽ കിടക്കുക. ഈ ഒരു ചെറിയൊരു പ്രഷർ കൊടുത്തിട്ട് രണ്ടും ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കിടന്നുറങ്ങാൻ ശ്രമിക്കുക. നല്ല വ്യത്യാസം ഉണ്ടാവും. ഒരു ദിവസത്തിൽ തന്നെ വ്യത്യാസം പൂർണ്ണമായിട്ടും ഇല്ലെങ്കിലും സൗണ്ട് കുറയും. അടുത്ത ദിവസം ഒരു 2-3 ദിവസത്തിൽ തന്നെ നല്ല വ്യത്യാസം ഉണ്ടാവും. 4-ാം ദിവസമൊന്നും വളരെ കുറവായിരിക്കും, തീരെ ഉണ്ടാവില്ല. ചെയ്ത് നോക്കുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. വ്യത്യാസം ഉണ്ടെങ്കിലും പറയുക കേട്ടോ. താങ്ക് യു. സബ്സ്ക്രൈബ് ചെയ്യുക.